ചേച്ചി ഇങ്ങനെ നോക്കുന്നേ? ഇവിടെ ആരും ഇല്ലയോ? 2-3 ദിവസമായിട്ട് ഇവിടെ ആരെയും കാണുന്നില്ല. ഓ, ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് ബോറടിച്ചിരിക്കുവായിരുന്നു. ഇനിയിപ്പം മിണ്ടിയും പറഞ്ഞിരിക്കാൻ ആളായല്ലോ. ആ ചേച്ചി ശരിയാ. അല്ല, മോൻ എങ്ങനെ ഇവിടെ വന്നേ? അതൊക്കെ ഒരു കഥയാ ചേച്ചി. അങ്ങനെ നമ്മൾ പുതിയ ഫ്രിഡ്ജ് മേടിച്ചു. ഇതിനകത്ത് ഇനി ഐസ്ക്രീം വെക്കണം, പച്ചക്കറി വെക്കണം, ഐസ് വെക്കണം, അച്ചാർ വെക്കണം, മുട്ടായി വെക്കണം, മുട്ട വെക്കണം, സിപ്പപ്പുഴാക്കി വെക്കണം, പാല് വെക്കണം, എല്ലാം നമുക്ക് വെക്കണം. നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണം. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടല്ലോ ഞാൻ സാധിച്ചു തരും. ഐസായി കാണോ? ഒന്ന് പോയി നോക്കിയാലോ. വെള്ളം കുറച്ച് കട്ടിയായി തുടങ്ങിയാണ്. ചെറിയ കട്ടയായിട്ട് തുടങ്ങി. കുറച്ചും കൂടെ കട്ടിയാവാനുണ്ട്. എന്തുവാടെ ഇറക്കെ എപ്പോഴും ഫ്രിഡ്ജ് തുറന്ന് നോക്കുന്നേ? എടാ, എപ്പോഴും തുറന്ന് കറണ്ട് ബില്ല് കൂടോടാ. പുതിയ ഫ്രിഡ്ജ് മേടിച്ചെന്ന് പറഞ്ഞ് ചെറുക്കന് ഭയങ്കര ഇളക്കുവാ. പോയി കാട്ടും കാണും. ചെറുക്കൻ പോയോ? നല്ല തണുപ്പുണ്ട്. കുറച്ചുകൂടെ ഒന്ന് തണുക്കട്ടെ. ഓ, അങ്ങനെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പോകുമായിരുന്നു. ഇവിടുത്തെ ചെറുക്കനുണ്ടല്ലോ സിപ്പപ്പ് ഉണ്ടാക്കി കൊടുക്കുന്നു. അമ്മച്ചി 2 മാസം മുമ്പ് മേടിച്ചു വെച്ച പച്ചക്കറി വരെ ഫ്രഷ് ആയി കൊടുക്കുന്നു. അങ്ങനെ പൊക്കോണ്ടിരിക്കുമല്ലോ. പക്ഷെ ഇടയ്ക്കൊക്കെ പണി കിട്ടും. അതെപ്പോഴാ? ഓ, ഓണോ ക്രിസ്മസോ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇതാ അവസ്ഥ. ഇവർക്ക് ആവശ്യത്തിനുള്ള ഉണ്ടാക്കി കഴിച്ചാൽ പോരാ. പിന്നെ എന്തോലും ഇതിലാണ് കുത്തി ഇതിനകത്തോട്ട് കയറ്റുക. മുട്ട് സൂചി പോലും കുത്താൻ സ്ഥലമില്ല. ശ്വാസം വിടാൻ പോലും പറ്റുന്നില്ലല്ലോ ദൈവമേ. കുറച്ച് വെള്ളം നടന്ന് ക്ഷീണിച്ച്. മക്കൾക്ക് ഇപ്പൊ ചൂടുവെള്ളം എടുത്തു തരാം. ചൂടുവെള്ളം വേണ്ട, എനിക്ക് തണുത്തോളം ഇല്ലയോ? മക്കളെ ഇവിടെ തണുത്തോളം വെക്കത്തില്ലെന്ന് നിനക്ക് അറിയത്തില്ലയോ? എന്തുവാ തണുത്തോളം വെക്കാനില്ലേ ഫ്രിഡ്ജ് മേടിച്ച? ഇടയിറക്ക തണുത്തോളം കുടിച്ചു കഴിഞ്ഞാൽ പനി പിടിക്കും. ലാസ്റ്റ് ഞാൻ വേണം ആശുപത്രി കൊണ്ടുപോകാൻ. ഇതിനകത്ത് ഒരു ഐസ് ക്യൂബ് പോലും ഇരിപ്പില്ലയോ? ഇല്ല, ഇവിടെ പ്രധാനപ്പെട്ട പല സാധനങ്ങളും വെക്കാനാണ് ഈ ഫ്രിഡ്ജ് വാങ്ങിച്ചേക്കുന്നത് കേട്ടോ, അല്ലാതെ വെള്ളം വെക്കാനല്ല. ശരാ, ഇനി നമ്മളൊക്കെ ഇനി എന്നെടുക്കാനാണോ ആവോ? എന്തോട് ചിരിക്കുന്നത്? ഒന്നുമില്ല, ആ സംസാരം കേട്ടുണ്ടങ്ങ് ചിരിച്ചു പോയതാ. കൊച്ചേർക്ക പൂളങ്ങ് ചിരിക്കണ്ട കേട്ടോ. ഞാൻ വേണമെങ്കിൽ നാളെ മറ്റോളം അങ്ങ് പോകും. നിന്റെ കാര്യം അങ്ങനെയല്ല, പുതിയ നാരങ്ങ ഇല്ലയോ? അതെ, പുത്തൻ ഫ്രഷ്. ആണോ? ആ തൊട്ടടുത്തിരിക്കുന്നത് എന്താണെന്നറിയാവോ? ആ, ഞാൻ വന്നപ്പോ തൊട്ട് ശ്രദ്ധിച്ചായിരുന്നു. എന്തുവാ ഈ കറുത്തളിഞ്ഞിരിക്കുന്ന? അയ്യേ, അയ്യോ, മനസ്സിലായില്ലയോ? നിന്റെ കൂടെ നല്ല മുഴുത്ത ഫ്രഷ് നാരങ്ങയായിരുന്നു. ഫ്രിഡ്ജിൽ മേടിച്ച് അകത്ത് വെച്ച് വെച്ചതാ. ആരും ഉപയോഗിക്കാതെ ചുക്കി ചുളുങ്ങി കരിഞ്ഞുണങ്ങി അങ്ങനെ അങ്ങ് പോയി. ഇതാര് ബോംബെ പൂടെയൊക്കെ ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെച്ചേക്കുന്നേ? എടാ, അത് ബോംബെ പൂടെ ഒന്നുള്ള കഴിഞ്ഞ ഓണത്തിലിട്ട് വെച്ച അച്ചാറാടാ, പൂത്ത് പൊങ്ങി നിൽക്കുവാ. എന്റെ ഒരു അവസ്ഥ, ഇവിടെ ആർക്കെങ്കിലും പനിയെങ്കിലും വന്നായിരുന്നു എന്നെ ഒന്ന് തിരക്കിയനെ കഞ്ഞിയുടെ കൂടെ കുടിക്കാനായിട്ട്. പിന്നെ ആകെ ഉള്ള ഒരു ആശ്വാസം, ഇടയ്ക്കിടയ്ക്ക് ഈ അപ്പൂപ്പൻ വന്ന് രാത്രി നക്കിയിട്ട് പോകും. എന്തിനാണോ എന്തോ. അത് ശരിയാട്ടോ. അല്ല, ഇവിടെ ചെറുക്കന്റെ പനി എന്ന് പറഞ്ഞിട്ട് ഐസ്ക്രീം പാട്ട് ഇരിക്കുന്നു. അതെന്തുവാ? ദാണ്ടെ അനാവശ്യം പറയല്ലേ കേട്ടോ. ഞാൻ ഐസ്ക്രീം പാട്ട തന്നെ ആയിരുന്നു. കമ്പനിന്ന് ഐസ്ക്രീം നിറച്ച് ഈ വീട്ടിൽ എത്തുന്നിടം വരെ. ഇപ്പൊ ഞാൻ വെറും മീൻപാട്ടയാടാ, മീൻപാട്ട. അടച്ചു വെച്ചോണ്ട് മാത്രമാ സ്മെല്ല് വെളി വരാത്ത. അതുകൊണ്ടൊക്കെ നീ വിചാരിച്ചേക്കുന്നത് ഞാൻ ഐസ്ക്രീമാണ്. ആ പറഞ്ഞത് പോയിന്റ് കേട്ടോ. ഇല്ലെങ്കിൽ നല്ല സ്മെല്ല് അടിച്ച മനസ്സിലായില്ല കറക്റ്റ്. അല്ല, ഇവനേതാ? കാണാൻ നല്ല ലുക്കും ഉണ്ട്, ആഹാര സാധനമല്ല, സ്മെല്ലും ഇല്ല, മരുന്നുമല്ല. പിന്നെ നീ ഏതാ? ഞാനാ ചൂട്ടസാ. നിനക്കെന്തുവാടാ ഈ തറവാട്ടി കാര്യം? ആ തള്ള കൊണ്ടുവച്ച എന്നെ ഫ്രിഡ്ജില് ഓൾറെഡി എന്നെ ഉപയോഗിക്കുന്ന സമയത്ത് തണുപ്പുണ്ട്. പിന്നെ എന്തിനാ എന്നെ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചെന്ന് എനിക്കറിയത്തില്ല. ഓ, അവരേക്ക് വിചാരിച്ച ലോക്കർ എങ്ങാണെന്ന്. ഓ, പറഞ്ഞ കാര്യമൊന്നുമില്ലെന്നേ. ഫ്രിഡ്ജ് വാങ്ങിയ മാസം വെച്ച ഐസ ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട് വർഷം കുറെ. എനിക്ക് മടുത്തിങ്ങനെ ജന്മം. കറണ്ട് പോയി വല്ലപ്പോഴും ഒന്ന് ഉരുകി. എനിക്ക് അറിയാൻ വേണ്ടി ചോദിക്കോ, ഇതെന്തല്ല സ്വർണം വല്ല പുഴിച്ചിട്ടുണ്ടോ? ഇടയ്ക്ക് ഇങ്ങനെ തുറന്നു നോക്കാൻ. അത് കൂടത്തോ കുറയത്തൊന്നും ഇല്ല. ചുമ്മാ ഇങ്ങനെ തുറന്നു നോക്കാൻ കേട്ടോ. വെള്ളം കുടിക്കാൻ കുടിച്ചിട്ട് പോകണം. ഞങ്ങളുടെ കുറെ എനർജിയാ വേസ്റ്റ് ആവുന്നത്. നിങ്ങൾക്കറിയാവോ? ഞങ്ങൾ നീ സമാനം പറയോ? ഞാനാണെങ്കിലേ ഇവിടെ പറഞ്ഞ പരസ്യത്തിലൊക്കെ അഭിനയിച്ച അന്നേരം എന്റെ ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ കാണണം. ഓ, ഇപ്പൊ ഒന്ന് നോക്ക്. അല്ല, എന്റെ തലയ്ക്ക് പ്രശ്നം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തലയെ പിടിക്കുന്നല്ലോ.
എന്തെങ്കിലും കുഴപ്പമുണ്ടോ? പതിവില്ലാത്ത വെയിറ്റ് 3 ദിവസം കൊണ്ട് സഹിക്കുക. ചിക്കനാ തോന്നുന്നു, എന്തോ വെയിറ്റ് ആയത്. അവിടെ ഇരിക്കുന്നത് ചിക്കൻ അല്ല, ഞാനാ. അയ്യോ, അതെ, ഇവിടുത്തെ ഒരു ചെറുക്കനുണ്ടല്ലോ, അവനിപ്പോ കൊച്ചു പയ്യനല്ല, വല്ലാണ്ട് വളർന്ന്. അവൻ വളർന്നപ്പോ അവന്റെ സൈക്കോത്തരവും വളർന്നു. ഞാനേ അവന്റെ കാമുകയായിരുന്നു. ചെറുതായിട്ടൊന്ന് തേച്ച് അവൻ എന്നെ വെട്ടി 35 പീസാക്കി ഇതിനകത്ത് വച്ചേക്കുവാ. ഒന്ന് ഫ്രീസറിന്റെ തണുപ്പൊന്ന് കുറയ്ക്കാവോ? എന്തിനാ? വല്ലാണ്ട് തണുക്കുന്നു, അതുകൊണ്ടാ.